ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈനാസ് ഡ്രീം കിച്ചൺ. ഇന്നത്തെ റെസിപ്പി ഒരു പായസമാണ്. ഓണം സ്പെഷ്യലായിട്ട് നമുക്കിന്ന് ഒരു പായസം റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉണക്കല്ലരി വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഞാൻ ഇന്ന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ടാകും, അതിലിതാ ഇതുപോലെ ഉണങ്ങല്ലരി ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പായസം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കല്ലരി ഇതാ. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം വെള്ളം തോരാനായിട്ട് മാറ്റിവെക്കണം. നല്ല വെണ്ണം ഒന്ന് ഡ്രൈ ആയിട്ട് വേണം. നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ടാണ് നമ്മൾ പായസം റെഡിയാക്കിയെടുക്കുന്നത്. സാധാ അരിപ്പായസം റെഡിയാക്കിയെടുക്കുന്ന പോലെയല്ല ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അരിയെല്ലാം കഴുകി വെള്ളം തോരാനായിട്ട് ഞാനൊരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം വേണം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയെല്ലാം ഇതാ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ആ പാനിൽ നിന്നും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ ചൂട് കാരണം കരിഞ്ഞു പോവണ്ട എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. വറുത്തെടുത്ത അരിയും അത് വേവാൻ ആവശ്യമായ വെള്ളവും ഞാനിതാ കുക്കറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരി ഇതാ നല്ല പോലെ വേവായി വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിൽ നിന്നും വേറൊരു കുഴിയുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വേവായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ അരി ഒട്ടിപ്പിടിക്കാതെ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത് വേവിച്ചത് കാരണമാണ് അങ്ങനെ നമുക്ക് കിട്ടിയത്. ഇനി ഇതിലേക്ക് ഈ വെള്ളം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ശർക്കര മെൽറ്റാക്കി എടുത്തു വെച്ചിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ശർക്കര ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് നമ്മുടെ അരിയിലേക്കൊന്ന് പിടിച്ച് കിട്ടണം. കുറച്ചധികം തന്നെ ശർക്കരപ്പാനി നിങ്ങൾ ചേർത്ത് കൊടുക്കണം. എൻ്റെ അടുത്ത് ശർക്കര കുറച്ച് കുറവായിരുന്നു. എന്നിട്ടിത് നല്ല പോലെ ശർക്കരയിൽ കിടന്ന് നമുക്കൊന്ന് വരട്ടിയെടുക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കാ പൗഡർ വേണമെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ നമുക്കിതാ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിതിലേക്ക് ഒരു നുള്ള ഉപ്പ് കൂടെ ചേർത്തിരുന്നു ശർക്കര ചേർത്ത സമയത്ത്. ഇനി ഇതൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല പോലെ അങ്ങിട്ട് തിളപ്പിക്കരുത്. അപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഒക്കെ നെയ്യിൽ വറുത്തെടുത്ത് ചേർക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കണമെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഉണക്കലരി വെച്ചിട്ടുള്ള പായസം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കിയെടുക്കാൻ ഈസിയാണ്, ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു.